മലയാളിയുടെ കറണ്ട് അഫയേഴ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ആദ്യം നോക്കുന്നത് കർണാടക ഹൈക്കോർട്ടിൽ പുതിയ ചീഫ് ജസ്റ്റിസിനെ നിയമിച്ചിട്ടുണ്ട്. 34th ചീഫ് ജസ്റ്റിസ് ആയിട്ട് ജസ്റ്റിസ് അഞ്ചാരിയ ആണ് ഓത്ത് ചൊല്ലി പുതിയ ചാർജ് എടുത്തത്. അപ്പോ ജസ്റ്റിസ് നിലയ് വിപിൻ ചന്ദ്ര അഞ്ചാരിയ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 58 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം കർണാടക ഹൈക്കോർട്ടിന്റെ 34th ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഓത്തെടുത്തു. ഓത്ത് അദ്ദേഹത്തിന് ചൊല്ലിക്കൊടുത്തത് അവിടുത്തെ ഗവർണർ ആയിട്ടുള്ള തർവാർ ചന്ദ് ഗെഹ്ലോട്ട് ആണ്. ഗവൺമെന്റ് അപ്പോയിന്റ്സ് എ എസ് രാജീവ് അസ് വിജിലൻസ് കമ്മീഷൻ. ഇപ്പൊ പുതിയ വിജിലൻസ് കമ്മീഷണറെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് എ എസ് രാജീവ് എന്നാണ്. ഇപ്പൊ പ്രസിഡന്റ് ദ്രൗപതി മുർമു ആണ് എ എസ് രാജീവിനെ വിജിലൻസ് കമ്മീഷണറായിട്ട് സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ വിജിലൻസ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അപ്പോയിന്റ് മുന്ന് എ എസ് രാജീവ് വാസ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് സിഇഒ ആയിരുന്നു. അതൊരു പബ്ലിക് സെക്ടർ ബാങ്ക് ആണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് 77th റൈസിംഗ് ഡേ. അപ്പൊ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിന്റെ 77th റൈസിംഗ് ഡേ 25th ഫെബ്രുവരിയിൽ സെലിബ്രേറ്റ് ചെയ്തു. അപ്പൊ കോർപ്സ് വാസ് റേസ്ഡ് ഓൺ ദിസ് ഡേ ഇൻ 1947 ആസ് ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് കോൺസ്റ്റബിലറി. അപ്പോ കോർപ്സ് എന്ന് പറയുന്ന ഒരു ഇത് വന്നത് 1947 ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് കോൺസ്റ്റബിലറിയുടെ ഭാഗമായിട്ടാണ്. അത് ഈ ദിവസമാണ് വന്നത്. അപ്പൊ അതിന്റെ 77th റേസിംഗ് ഡേ ആണ് ഇവര് സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോ ഡി എസ് സി വിച്ച് മീൻസ് ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് ട്രൂപ്സ് ഹാവ് ബീൻ പ്രൊവൈഡിങ് സെക്യൂരിറ്റി ടു വേരിയസ് സെൻസിറ്റീവ് ഡിഫൻസ് ആൻഡ് സിവിൽ ഇൻസ്റ്റാളേഷൻസ് അക്രോസ് ദ ലെങ്ത് ആൻഡ് ബ്രെഡ്ത് ഓഫ് ദി കൺട്രി സിൻസ് 1947. അപ്പൊ 1947 ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് വന്നതിന് ശേഷം ഈ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് നമ്മുടെ കൺട്രിയുടെ വിവിധ സെൻസിറ്റീവ് ആയിട്ടുള്ള ഡിഫൻസ് ആൻഡ് സിവിൽ ഇൻസ്റ്റാളേഷൻസിലെല്ലാം അവർ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് പി എം മോദി ഇനാഗ്രേറ്റ്സ് കേബിൾ സ്റ്റേറ്റ് സുദർശൻ സേതു ബ്രിഡ്ജ് ഇൻ ഗുജറാത്ത്. ഗുജറാത്തിലെ കേബിൾ സ്റ്റേറ്റ് ആയിട്ടുള്ള സുദർശൻ സേതു ബ്രിഡ്ജിന്റെ ഇനോഗ്രേഷൻ നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദിജി നടത്തിയിരുന്നു. അപ്പൊ ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത് സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന് പിന്നീട് റീനെയിം ചെയ്തിട്ടാണ് സുദർശൻ സേതു അല്ലെങ്കിൽ സുദർശൻ ബ്രിഡ്ജ് എന്ന് മാറ്റിയത്. അപ്പൊ കൺട്രിയിലെ തന്നെ കേബിൾ സ്റ്റേറ്റ് ആയിട്ടുള്ള ലോങ്സ്റ്റ് കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജ് ആണ്. 2.32 കിലോമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോ ഇറ്റ് ഈസ് ഓൺ ദ അറേബ്യൻ സീ. അത് അറേബ്യൻ സീയിലാണുള്ളത്. ബേത് ദ്വാരക ഐലൻഡിനെയും അതുപോലെ ഗുജറാത്ത് ദേവ്ഭൂമി ദ്വാരക ഡിസ്ട്രിക്റ്റിലെ ഒക്ക മെയിൻലാൻഡിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജ് ആണത്. ഇതൊരു ഫോർ ലൈൻ കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജ് ആണ്. അപ്പോ യുണീക് ഡിസൈൻ ആണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഫുട്പാത്ത് ഉണ്ട് അതില്. ലോർഡ് കൃഷ്ണയുടെ രണ്ട് സൈഡിലോട്ട് ലോർഡ് കൃഷ്ണയുടെ ഇമേജസും അതുപോലെ ഭഗവത്ഗീതയുടെ എഴുത്തും കാര്യങ്ങളും എല്ലാം ഫുട്പാത്തിലൊക്കെ നമുക്ക് ഫീച്ചർ ചെയ്തിട്ട് കാണാൻ സാധിക്കും. നെക്സ്റ്റ് പ്രസിഡന്റ് ദ്രൗപതി മുർമു ടു ഇനാഗ്രേറ്റ് ഡേ ലോങ് പർപ്പിൾ ഫെസ്റ്റസ് അമൃത് ഉദ്യാൻ ഇൻ രാഷ്ട്രപതി ഭവൻ. അപ്പോ നമ്മുടെ ഓണറബിൾ പ്രസിഡന്റ് ദ്രൗപതി മുർമു അമൃത് ഉദ്യാൻ രാഷ്ട്രപതി ഭവനിലുള്ള ഒരു ഏരിയ ആണ് അവിടെ പർപ്പിൾ ഫെസ്റ്റ് ഇനോഗ്രേറ്റ് ചെയ്തു. അപ്പോ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എംപവർമെന്റ് ഓഫ് പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് അണ്ടർ മിനിസ്ട്രി ഓഫ് സോഷ്യൽ ജസ്റ്റിസ് ആൻഡ് എംപവർമെന്റ് അവരാണ് പർപ്പിൾ ഫെസ്റ്റ് ഓർഗനൈസ് ചെയ്തത്. ഇത് ഇന്റർനാഷണൽ പർപ്പിൾ ഫെസ്റ്റ് 2024 ജനുവരിയിൽ ഗോവയിൽ വെച്ച് നടന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് നടക്കുന്നത്. അപ്പോ ഈ പർപ്പിൾ ഫെസ്റ്റിന്റെ കീ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് അമൃത് ഉദ്യാൻ വിസിറ്റ് ചെയ്യുന്നവർക്ക് അതായത് നോൺ യുവർ ഡിസബിലിറ്റീസ് പർപ്പിൾ കഫേ അതുപോലെ പർപ്പിൾ ക്ലൈഡോസ്കോപ്പ് പർപ്പിൾ ലൈവ് എക്സ്പീരിയൻസ് സോൺ പർപ്പിൾ സ്പോട്ട് ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പി എം മോദി ടു ഡെഡിക്കേറ്റ് എയിംസ് മംഗളഗിരി ടു നേഷൻ. അപ്പൊ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് മംഗളഗിരി ആന്ധ്രാപ്രദേശില് അത് നേഷന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ മംഗളഗിരി എയിംസ് എന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് ഹോസ്പിറ്റൽ ആണ്. ഏകദേശം 960 ബെഡുകളും 125 മെഡിക്കൽ സീറ്റുകളാണ് അതിനകത്ത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പി എം മോദി അനൗൺസസ് വേൾഡ്സ് ലാർജസ്റ്റ് ഗ്രീൻ സ്റ്റോറേജ് പ്ലാൻ. അപ്പൊ വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ഗ്രീൻ സ്റ്റോറേജ് പ്ലാൻ എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് സെക്ടറിന്റെ ഭാഗമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് തൗസൻഡ്സ് ഓഫ് വെയർ ഹൗസസും ഗോഡൌൺസും കൺട്രിയുടെ എവറി കോർണറിലുള്ള ആൾക്കാരും ഇതിനകത്ത് അവരുടെ ഫലം അവരുടെ എല്ലാം ഒരു കൂട്ടായ ബലത്തിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടായത്. 700 ലാക്ക് മെട്രിക് ടൺസ് നെക്സ്റ്റ് 5 ഇയേഴ്സിനുള്ളിൽ അതിനകത്ത് ഗ്രെയിൻസ് നിറയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് 1.25 ലാക്ക് ക്രോ റുപ്പീസ് കോസ്റ്റ് വരുന്ന ഗ്രെയിൻസ്.
NTPC Renewable Energy Limited inaugurates first solar project in Rajasthan. അപ്പൊ രാജസ്ഥാനിലെ ആദ്യത്തെ സോളാർ പ്രൊജക്ട് NTPC റിന്യൂവബിൾ എനർജി ലിമിറ്റഡ് ഇനോഗ്രേറ്റ് ചെയ്തു. അത് രാജസ്ഥാനില് 70 മെഗാവാട്ട് കപ്പാസിറ്റി ഉള്ളതാണ് അവരിവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ NTPC ഗ്രൂപ്പിന്റെ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഇപ്പൊ ഏകദേശം 73,958 മെഗാവാട്ട് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഡിസ്ലേറ്റഡ് ഫുൾ കപ്പാസിറ്റി ഓഫ് ചാറ്റഗർ ചാറ്റഗർ എന്ന് പറയുന്ന രാജസ്ഥാനിൽ ഒരു സ്ഥലമാണ്. അവിടെയാണ് സോളാർ പ്രൊജക്ട് വരുന്നത്. 150 മെഗാവാട്ടിന്റെയാണ്. അപ്പോൾ അത് മാർച്ച് 2024 കമ്മീഷൻ ചെയ്യാൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് 370 മില്യൺ യൂണിറ്റ്സ് ഓഫ് എനർജി പെർ ഇയർ കിട്ടും. അത് 60,000 ഹൗസ് ഹോൾഡിന് സഫിഷ്യന്റ് ആയിട്ടുള്ള എനർജിയാണ്. അപ്പോൾ 3 ലാഖ് ടൺസ് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഓരോ വർഷവും ഇതുവഴി കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അതുകൂടാതെ വാട്ടർ സ്റ്റോറേജിനും സഹായിക്കുന്നുണ്ട്, വാട്ടർ കൺസേർവ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ 5,000-ത്തോളം ഹൗസ് ഹോൾഡിന് ഓരോ വർഷവും ഇലക്ട്രിസിറ്റി പ്രൊവൈഡ് ചെയ്യാൻ ഇതുവഴി സാധിക്കും, എനർജി പ്രൊവൈഡ് ചെയ്യാൻ ഇതുവഴി സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ്, SJVN ഇനാഗ്രേറ്റ്സ് 50 മെഗാവാട്ട് ഗുജറായ് സോളാർ പവർ പ്ലാന്റ് ഇൻ ഉത്തർപ്രദേശ്. SJVN ലിമിറ്റഡ് മിനി രത്ന സെൻട്രൽ പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആണ്. അവര് മിനിസ്ട്രി ഓഫ് പവറിന്റെ കീഴില് ആണ് വരുന്നത്. അവര് 50 മെഗാവാട്ടിന്റെ ഗുജറി സോളാർ പവർ സ്റ്റേഷൻ കാൺപൂർ ഡിസ്ട്രിക്റ്റ് ഉത്തർപ്രദേശിൽ അവർ ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ടോട്ടൽ ഇൻസ്റ്റാൾഡ് പവർ കപ്പാസിറ്റി ഓഫ് SJVN എന്ന് പറയുന്നത് ഇപ്പോൾ 2,277 മെഗാവാട്ട് ആണ്. അതിൽ 10 പവർ സ്റ്റേഷൻസ് കറന്റ്ലി ഓപ്പറേഷനിലുമാണ്. ഇപ്പൊ ഈ പവർ പർച്ചേസ് എഗ്രിമെന്റ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശ് പവർ കോർപ്പറേഷൻ ലിമിറ്റഡ് ആയിട്ടാണ് ഇന്ത്യതിരിക്കുന്നത്. 25 വർഷം പീരീഡിലേക്ക് SJVN കമ്മീഷൻ മൾട്ടിപ്പിൾ റിന്യൂവബിൾ പ്രൊജക്ട് ഇൻ റീസെന്റ് ടൈംസ്. അപ്പോൾ വളരെ റീസെന്റ് ആയിട്ട് അവർ ഒരുപാട് മൾട്ടിപ്പിൾ റിന്യൂവബിൾ പ്രൊജക്ടുകൾ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് 2040 ആകുമ്പോഴത്തേക്കും 2030 ആകുമ്പോഴത്തേക്കും 25 ഗിഗാവാട്ടിന്റെ കപ്പാസിറ്റി ഇൻസ്റ്റാൾ ചെയ്യണം. 2040 ആകുമ്പോഴത്തേക്കും 50 ഗിഗാവാട്ടിന്റെ കപ്പാസിറ്റി ഇൻസ്റ്റാൾ ചെയ്യണം. ആ ഒരു വിഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു വിഷൻ അച്ചീവ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ്, ഫിലിപ്പീൻസ് ബിക്കം ഫസ്റ്റ് ഏഷ്യൻ കൺട്രി ടു റാറ്റിഫൈ ILO കൺവെൻഷൻ ടു എൻഡ് വർക്ക് പ്ലേസ് വയലൻസ് ആൻഡ് ഹറാസ്മെന്റ്. അപ്പോ ILO കൺവെൻഷൻ നമ്പർ 190 എന്ന് പറയുന്നത് വേൾഡ് വർക്ക് നടക്കുന്നിടത്ത് വയലൻസും ഹരാസ്മെന്റ് ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് അംഗീകരിക്കുന്ന 38-ാമത്തെ വേൾഡിലെ 38-ാമത്തെ കൺട്രിയും ഏഷ്യയിലെ ആദ്യത്തെ കൺട്രി ആയിട്ട് മാറിയിരിക്കുകയാണ് ഫിലിപ്പീൻസ്. അപ്പൊ കൺവെൻഷൻ നമ്പർ 190 എന്ന് പറയുന്നത് ആദ്യത്തെ ഇന്റർനാഷണൽ ലേബർ സ്റ്റാൻഡേർഡ് കൺവെൻഷൻ ആണ്. അതായത് വേൾഡ് വൈഡ് ആയിട്ട് വർക്ക് പ്ലേസിൽ വയലൻസ് ഹരാസ്മെന്റ് ഇതിനൊക്കെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യസ് ഫസ്റ്റ് ഗതിശക്തി റിസർച്ച് ചെയർ എസ്റ്റാബ്ലിഷ് ഡെറ്റ് IIM ഷില്ലോങ്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ ഗതിശക്തി റിസർച്ച് ചെയർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഷില്ലോങ്ങില് ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പോ മിനിസ്ട്രി ഓഫ് പോർട്സ് ഷിപ്പിംഗ് ആൻഡ് വാട്ടർ വേസും IIMയും ചേർന്ന് ഒരു മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് സൈൻ ചെയ്തിട്ടുണ്ട്. ഈ ചെയർ വിൽ കോൺട്രിബ്യൂട്ട് ടുവേർഡ്സ് ഹൈ ക്വാളിറ്റി അക്കാദമിക് റിസർച്ച് ഓൺ മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് വിത്ത് നോർത്ത് ഈസ്റ്റ് ഫോക്കസ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് റീജിയൻസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് ഇതൊക്കെ റിസർച്ചും ഹൈ ക്വാളിറ്റി അക്കാദമിക് റിസർച്ചും ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗതിശക്തി റിസർച്ച് ചെയറിന് സാധിക്കും. മാത്രമല്ല നോർത്ത് ഈസ്റ്റേൺ റീജിയൻസിലെ ഡെവലപ്മെന്റ് പ്രാക്ടീസസും സ്ട്രാറ്റജീസും ഒക്കെ കുറച്ചും കൂടെ മൾട്ടി മോഡലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ലോജിസ്റ്റിക് കപ്പാസിറ്റി ബിൽഡിംഗിന് ആ റീജിയനിലുള്ള ലോജിസ്റ്റിക് കപ്പാസിറ്റി ബിൽഡിംഗ് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ഇന്ത്യ ജപ്പാൻ ജോയിന്റ് എക്സസൈസ് ധർമ്മ ഗാർഡിയൻ കമൻസസ് ഇൻ രാജസ്ഥാൻ. അപ്പോ ജോയിന്റ് മിലിറ്ററി എക്സസൈസ് ആണ് ഇത്, ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്. അതിന്റെ 5th എഡിഷൻ, അത് ഇന്ത്യയുടെയും ജപ്പാന്റെയും ഒരു എക്സസൈസ് ജോയിന്റ് എക്സസൈസ് ആണ്. ഇത് ഇന്ത്യൻ ആർമിയും ജപ്പാൻ ഗ്രൗണ്ട് സെൽഫ് ഡിഫൻസ് ഫോഴ്സും തമ്മിലാണ് നടക്കുന്നത്. ഇപ്പോ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചസ് ഉണ്ട് രാജസ്ഥാനിൽ, അവിടെയാണ് ഇത് നടക്കുന്നത്. ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് 25 ഫെബ്രുവരി മുതൽ 9 മാർച്ച് വരെ 2024. അപ്പോൾ ഇതൊരു ആനുവൽ എക്സസൈസ് ആണ്. ഇത് ഓൾട്ടർനേറ്റ്ലി ഇന്ത്യയിലും ജപ്പാനിലും ആയിട്ടാണ് ഇത് കണ്ടക്ട് ചെയ്യാറ്. അപ്പോൾ ദ ജപ്പാനീസ് കോണ്ടിങ്ങ്നന്റ് 34th ഇൻഫാൻട്രി റെജിമെന്റ് ആൻഡ് ഇന്ത്യൻ ആർമി കോണ്ടിങ്ങ്നന്റ് അതായത് ബറ്റാലിയൻ ഫ്രം ദ രജ്പുത്തന റിഫിൾസ് ഇവർ രണ്ട് കൂട്ടരുമായിട്ടാണ് ഈ ഒരു എക്സസൈസ് നടക്കുന്നത്. നെക്സ്റ്റ്, ജസിന്ത കല്യാൺ ഇന്ത്യാസ് ഫസ്റ്റ് ഫീമെയിൽ പിച്ച് ക്യൂറേറ്റർ. ഇന്ത്യയിലെ ആദ്യത്തെ വുമൺ ക്യൂറേറ്റർ ജസിന്ത കല്യാൺ ആണ്. അവര് ബാംഗ്ലൂരിൽ നിന്നാണ് വുമൺസ് പ്രീമിയർ ലീഗില്
ആണ് അവര് ഇത് അവർ ക്യൂറേറ്റർ ആയിട്ട് വരുന്നത്. അപ്പൊ ജുസീന്ദ കല്യാൺ എന്ന് പറയുന്നത് കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്നാണ് വരുന്നത്. ഫസ്റ്റ് ടൈം 1994 അവരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. കർണാടക ക്രിക്കറ്റർ കെ ഹൊയ്സാല പാസസ് എവേ. അപ്പൊ ഫോർമർ കർണാടക ജൂനിയർ ക്രിക്കറ്റർ ആയിട്ടുള്ള കെ ഹൊയ്സാല ഫെബ്രുവരി 23 കാർഡിയക് അറസ്റ്റ് മൂലം മരണപ്പെട്ടു. യതിരാജ്, പ്രമോദ്, കൃഷ്ണ വിൻ ഗോൾഡ് അറ്റ് പാറ ബാഡ്മിന്റൺ വേൾഡ് ചാമ്പ്യൻഷിപ്പ്. അപ്പോ സുശാസ് യതിരാജ്, അതുപോലെ പ്രമോദ് ഭാഗട്ട്, കൃഷ്ണ നാഗർ ഇവരെ 3 പേരും മെൻ സിംഗിൾസിൽ പാറ ബാഡ്മിന്റൺ വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ മെൻ സിംഗിൾസിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. 27 ഫെബ്രുവരി എന്ന് പറയുന്നത് ഇന്റർനാഷണൽ പോളാർ ബിയർ ഡേ ആയിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പൊ ഏർലി 2000 മുതൽ തന്നെ പോളാർ ബിയറിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് കാരണം ഡിക്ലൈൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പൊ അവർക്ക് അവരുടെ പോപ്പുലേഷൻ കുറയുന്നതുമായി ബന്ധപ്പെട്ട് അതിന് കുറച്ചും കൂടെ ശ്രദ്ധ ഊന്നാൻ വേണ്ടിയിട്ടാണ് ഇന്റർനാഷണൽ പോളാർ ബിയർ ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങിയത്. അത് 2011 മുതൽ നമ്മൾ എല്ലാ വർഷവും ഇന്റർനാഷണൽ പോളാർ ബിയർ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ 27 ഫെബ്രുവരി വേൾഡ് എൻ ജി ഒ ഡേ കൂടെയാണ്. അപ്പൊ ഈ പ്രാവശ്യത്തെ എൻ ജി ഒ ഡേയുടെ തീം എന്ന് പറയുന്നത് ബിൽഡിംഗ് എ സസ്റ്റൈനബിൾ ഫ്യൂച്ചർ, ദ റോൾ ഓഫ് എൻ ജി ഒസ് ഇൻ അച്ചീവിംഗ് ദ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്നുള്ളതാണ്. നെക്സ്റ്റ്, ഗഗൻയാൻ ആസ്ട്രോണോട്ട് ഡിസിഗ്നേറ്റ്സ് അനൗൺസ്ഡ് ബൈ പി എം മോദിജി. അപ്പൊ നമുക്ക് വളരെ ചരിത്ര നേട്ടം തന്നെയാണ്. അതായത് ഗഗൻയാൻ മിഷൻ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്, അതിലേക്ക് വരുന്ന ആസ്ട്രോൺസ് ആരാണെന്നുള്ളത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ 4 ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റ്സ്, ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആയിട്ട് വരുന്നത് പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്, അടുത്ത ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ, ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപ്, അതുപോലെ വിംഗ് കമാൻഡർ ശുബാൻഷു ശുക്ല, ഇത്രയും 4 പേരാണ് ഈ ഗഗൻയാൻ മിഷനിലെ ആസ്ട്രോണോട്സ് എന്ന് പറയുന്നത്. അപ്പൊ ഫൈനൽ ക്രൂ ഫോർ ദ മിഷൻ എന്ന് പറയുന്നത് ഈ 4 പേരിൽ നിന്നാണ് പിക്കപ്പ് ചെയ്യുന്നത്. അപ്പോ ഇതൊരു മാൻഡ് മിഷൻ ആണ്. 3 മെമ്പേർഡ് ക്രൂവിനെ ലോ എർത്ത് ഓർബിറ്റിലേക്ക് കൊണ്ടുപോകും, ഒരു 400 കിലോമീറ്റർ ഓൾട്ടിറ്റ്യൂഡിലേക്ക്, 3 വർഷത്തെ പീരീഡിലേക്ക്. അത് കഴിഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരും. അപ്പൊ ISRO എന്ന് പറയുന്നത് മൂണിലേക്ക് ആസ്ട്രോണറ്റ്സിനെ സെൻഡ് ചെയ്യുന്ന മിഷൻ 2040 അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവര് 4 പേരുമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ആസ്ട്രോണറ്റ്സ്. നെക്സ്റ്റ്, ഇന്ത്യ സ്റ്റോപ്സ് വാട്ടർ ഫ്ലോ ടു പാകിസ്ഥാൻ ആസ് ഷാഹ്പൂർ ഖാദി ബാരേജ് ഇസ് കംപ്ലീറ്റ്. അപ്പൊ ഇന്ത്യ റവി റിവറിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വാട്ടർ ഫ്ലോ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഡ്യൂ ടു ദ കംപ്ലീഷൻ ഓഫ് ഷാഹ്പൂർ ഖാദി ബാരേജ്. ഇപ്പോ പഞ്ചാബ് ജമ്മുകാശ്മീർ ഡിസ്ട്രിക്റ്റിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇപ്പോ എക്സിസ്റ്റിംഗ് രഞ്ജിത് സാഗർ ഡാമിന്റെ ഡൗൺ സ്ട്രീം ഏരിയാസ് ആണിത്. ഈ വാട്ടർ രഞ്ജിത് സാഗർ ഡാമിലേക്ക് റിലീസ് ചെയ്തിരുന്നു. അത് പവർ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്ട്സിനൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പൊ ഇതിന്റെ മെയിൻ പർപ്പസ്, ഈ ഒരു ഡാമിന്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് പവർ ജനറേഷനും മാത്രമല്ല പഞ്ചാബിലേക്കും ജമ്മു കാശ്മീരിലേക്കും ഇറിഗേഷനും കൂടെ വേണ്ടിയിട്ടായിരുന്നു. അപ്പോ ഈ ഡെവലപ്മെന്റ് ലൈൻ എന്ന് പറയുന്നത് ഇന്തൂസ് വാട്ടർ ട്രീറ്റിയുടെ ഭാഗമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ 1960 കൊണ്ടുവന്ന ഒരു വാട്ടർ ട്രീറ്റിയാണ് ഇന്തൂസ് വാട്ടർ ട്രീറ്റി. അപ്പൊ ഇന്ത്യക്ക് രവി, സത്ലജ്, ബിയാസ് ഈ 3 റിവറിലെ എക്സ്ക്ലൂസീവ് റൈറ്റ് കൊടുത്തു. അപ്പൊ ഫോർമർ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള പി വി നരസിംഹ റാവു ആണ് ഷാഹ്പൂർ ഖാന്തി ബറേജ് പ്രൊജക്ടിന് 1995 ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടത്. പിന്നീട് ആദ്യത്തെ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ട് ഹോമോസെപ് ആറ്റം എന്ന് പറയുന്ന ഒന്ന് നമ്മള് കണ്ടുപിടിച്ചു. അപ്പൊ അതൊരു എൻഡ് ടു എൻഡ് സൊല്യൂഷൻ ആണ്. മെയിൻ ആയിട്ട് നമ്മുടെ സ്വച്ഛ് ഭാരത് കാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ട് ആണത്. ഡെവലപ്പ് ചെയ്തൊരു സ്റ്റാർട്ടപ്പ് ആയിട്ട് ഉള്ള ഡിപ്പാർട്ട്മെന്റ് സ്റ്റാർട്ടപ്സിന്റെ ഇൻക്യുബേറ്റ് ചെയ്തുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ആണ് ടെക്നോളജി ബിസിനസ് ഇൻക്യുബേറ്റർ ഓഫ് IIT മദ്രാസ്. അപ്പൊ ഇത് 16 സിറ്റിയിൽ ഡിഫറെന്റ് പാർട്സ് ഓഫ് ഇന്ത്യയിലെ 16 സിറ്റീസിൽ ഇത് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. വിജയ് ശേഖർ ശർമ്മ സ്റ്റെപ്സ് ഡൗൺ ഫ്രം പേടിഎം പേയ്മെന്റ്സ് ബാങ്ക് ബോർഡ്. അപ്പൊ വിജയ് ശേഖർ ശർമ്മ പേടിഎമ്മിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ ആണ്. അദ്ദേഹം നോൺ എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്നുള്ള രീതിയിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്തു. ഓക്കെ. ഇപ്പൊ RBI ബാർ പേടിഎം പേയ്മെന്റ് ബാങ്ക് ലിമിറ്റഡ്, RBI പേടിഎം പേയ്മെന്റ് ബാങ്ക് ലിമിറ്റഡിനെ ബാർ ചെയ്തു ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നതിലും ക്രെഡിറ്റ് കൊടുക്കുന്നതിലൊക്കെ 15 മാർച്ചിന് ശേഷം. ഓക്കെ. ഇപ്പോ സുരിന്ദർ ചൗള ഇസ് ദ കറന്റ് മാനേജിംഗ് ഡയറക്ടർ ആൻഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഓഫ് പേടിഎം പേയ്മെന്റ് ബാങ്ക്. അപ്പൊ ഇപ്പോഴത്തെ MD ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാന്ന് ചോദിച്ചാൽ സുരിന്ദർ ചൗളയാണ്, പേടിഎം പേയ്മെന്റ് ബാങ്കിന്റെ. മറിയം നവാസ് ബിക്കംസ് ഫസ്റ്റ് എവർ വുമൺ ചീഫ് മിനിസ്റ്റർ ഓഫ് എ പ്രൊവിൻസ് ഇൻ പാകിസ്ഥാൻ. അപ്പൊ മറിയം നവാസ് എന്ന് പറയുന്നത് കഴിഞ്ഞ 3 വർഷത്തോളം പ്രൈം മിനിസ്റ്റർ ആയ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ആയ നവാസ് ഷാരിഫിന്റെ മകളാണ്.
മറിയം നവാസ് പഞ്ചാബ് പ്രൊവിൻസ് അടുത്തുള്ള പാകിസ്ഥാനിന്റെ ഒരു പ്രൊവിൻസിലെ ചീഫ് മിനിസ്റ്റർ ആയിട്ട്, ആദ്യത്തെ വുമൺ ചീഫ് മിനിസ്റ്റർ ആയിട്ട് സ്ഥാനമേറ്റിരിക്കുകയാണ്. ഹംഗറി പാർലമെന്റ് ഇലക്ട്സ് തമാസ് സുലിയോക്കസ് ന്യൂ പ്രസിഡന്റ്. അപ്പൊ ഹംഗറിയിൽ പുതിയ പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് തമാസ് സുലിയോക്ക് എന്നാണ്. കഥാലി നവാക്കിന്റെ റെസിഗ്നേഷനു ശേഷമാണ് തമാസ് പുതിയ പ്രസിഡന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഹംഗറിയുടെ ക്യാപിറ്റൽ ബുഡാപെസ്റ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുത്തെ കറൻസി ഹംഗേറിയൻ ഫോറിന്റ് എന്ന് പറയും, HUF എന്ന് പറയും. ഹംഗറി ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്, സെൻട്രൽ യൂറോപ്പിലുള്ള. ഹംഗറി എന്ന് പറയുന്നത് ധനൂബ് ഡ്രെയിനേജ് ബേസിന്റെ ഭാഗമാണ്. ധനൂബ് എന്ന് പറയുന്നത് കൺട്രിയിൽ തന്നെ ലോങ്സ്റ്റ് റിവർ ആണ്. ഫെൽറ്റി ക്യോ നേംഡ് തുവാലൂസ് ന്യൂ പ്രൈം മിനിസ്റ്റർ. അപ്പൊ പസഫിക് ഐലൻഡില് ഉള്ള ഒരു മേജർ, ത്രീ മേജർ ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ് ആണ് മലനീസിയ, മൈക്രോനീഷ്യ, പോളിനീഷ്യ എന്ന് പറയുന്നത്. ടുവാലു എന്ന് പറയുന്നത് ഒരു പോളിനേഷ്യൻ മൈക്രോ സ്റ്റേറ്റ് ആണ് സൗത്ത് പസഫിക് ഓഷ്യനിലെ. അത് ഒരു നൈൻ കോറൽ ഐലൻഡ് കൊണ്ടും അറ്റോൾസ് കൊണ്ടും ഒക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫുനാഫുട്ടി ആണ്. 13th മിനിസ്ട്രിയൽ കോൺഫറൻസ് ഓഫ് WTO. അപ്പൊ WTO വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ 13-ാമത്തെ മിനിസ്ട്രിയൽ കോൺഫറൻസ് 26 മുതൽ 29 ഫെബ്രുവരി 2024 വരെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ അബുദാബിയിൽ വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ WTOയുടെ മിനിസ്ട്രിയൽ കോൺഫറൻസ് എന്ന് പറയുന്നത് WTOയുടെ തന്നെ ഹയസ്റ്റ് ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ്. ഓരോ 2 വർഷം കൂടുമ്പോഴും അവർ മീറ്റ് ചെയ്യും. കൊമറോസ് ആൻഡ് ടൈമോർ ലെസ്തെ ജോയിന്റ് WTO. WTOയിൽ രണ്ട് ഇത് ജോയിൻ ചെയ്തിട്ടുണ്ട് രണ്ടുപേര്. ഇപ്പൊ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്താണെന്നും കൂടെ നോക്കാം. ഗ്ലോബൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ വിച്ച് ഡീൽസ് വിത്ത് ട്രേഡ് ബിറ്റ്വീൻ നേഷൻസ്. അത് ആകെ ഓൺലി ഗ്ലോബൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ് ട്രേഡ് ഡീൽ ചെയ്യുന്നത്. എസ്റ്റാബ്ലിഷ് ചെയ്തത് 1995-ലാണ്. ഹെഡ്ക്വാർട്ടേഴ്സ് ജനീവ, സ്വിറ്റ്സർലൻഡ്. ഇന്ത്യ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലെ മെമ്പർ ആണ്. January 1, 1995 മുതൽ തന്നെ മെമ്പർ ആണ്. ഇന്ത്യ WTOയുടെ പ്രിഡിസർ ആണ്. അതായത് ജനറൽ അഗ്രിമെന്റ് ഓൺ ടാരിഫ് ആൻഡ് ട്രേഡിലും അവര് മെമ്പർ ആണ്. July 8, 1948 മുതൽ തന്നെ. നെക്സ്റ്റ് UAE റിമൂവ്ഡ് ഫ്രം FATF ഗ്രേ ലിസ്റ്റ്. അപ്പൊ UAE FATF ഗ്രേ ലിസ്റ്റിൽ നിന്ന്, ഗ്രേ ലിസ്റ്റ് ഉണ്ടായിരുന്നു 2022 വരെ, 2022 മുതൽ അവരെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്തു. UAE is no longer subject to additional scrutiny by Paris based financial action task force. അപ്പൊ FATF എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ആണ്. അപ്പോ അവർക്ക് ഇങ്ങനെ ഡിഫറെന്റ് ലിസ്റ്റുകൾ ഉണ്ട്. അതിലൊന്നാണ് ഗ്രേ ലിസ്റ്റ്, ബ്ലാക്ക് ലിസ്റ്റ് ഒക്കെ. ഗ്രേ ലിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതായത് സ്ട്രാറ്റജിക് അവരുടെ കൺട്രി മണി മെയിൻ ആയിട്ട് ടെററിസ്റ്റിന്റെ ഫിനാൻസിങ്ങിന് വേണ്ടിയിട്ടും പ്രൊലിഫറേഷന് വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ FATF അവരെ ഗ്രേ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തുക. ബാർബഡോസ്, ഗിബ്രാൾട്ടർ, ഉഗാണ്ട ഇവരെല്ലാം ഗ്രേ ലിസ്റ്റിൽ നിന്ന് ഇപ്പൊ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേസമയം കെനിയേനെയും നമീബിയനെയും ഗ്രേ ലിസ്റ്റിലേക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. FATF ഒരു ഇന്റർ ഗവൺമെന്റൽ പോളിസി മേക്കിംഗ് ആൻഡ് സ്റ്റാൻഡേർഡ് സെറ്റിംഗ് ബോഡിയാണ്. മണി ലോണ്ടറിങ്ങും ടെററിസ്റ്റ് ഫിനാൻസിംഗുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. 1989-ലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത് G7 സമ്മിറ്റിന്റെ ഭാഗമായിട്ട് പാരീസിൽ വെച്ച്. അപ്പൊ മണി ലോണ്ടറിങ്ങിനെതിരെ ചില പോളിസീസ് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നത്. ഇപ്പൊ 2001-ല് ഇത് ഇതിന്റെ മാൻഡേറ്റ് ടെററിസം ഫിനാൻസിലേക്കും കൂടെ എക്സ്പാൻഡ് ചെയ്തു. ഹെഡ്ക്വാർട്ടേഴ്സ് വരുന്നത് പാരീസിലാണ് ഫ്രാൻസ്. ഇപ്പൊ ഇന്ത്യ FATF മെമ്പർ ആണ്. 2010 മുതൽ തന്നെ ഇന്ത്യ മെമ്പർ ആണ്. അപ്പൊ FATF ബ്ലാക്ക് ലിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതായത് നോൺ കോർപ്പറേറ്റീവ് കൺട്രീസ് ഓർ ടെറിട്ടോറീസ് ആണ് അതിനകത്ത് വരുന്നത്. ഈ കൺട്രീസ് ടെററിസ്റ്റ് ഫണ്ടിങ് നടക്കുക, അതുപോലെ മണി ലോണ്ടറിങ് ആക്ടിവിറ്റീസ് ഒക്കെ നടത്തുന്ന കൺട്രീസ് ആണ്. മൂന്ന് കൺട്രീസ് അതായത് നോർത്ത് കൊറിയ, ഇറാൻ, മ്യാൻമർ ഇവർ കറന്റ്ലി ബ്ലാക്ക് ലിസ്റ്റിലുള്ള കൺട്രീസ് ആണ്. നെക്സ്റ്റ് സ്റ്റാർട്ടപ്പ് മഹാകുംഭ് 2024 ഇൻ മാർച്ച്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മഹാകുംഭ് എന്ന് പറയുന്നത് ഒരു 3-ഡേ എക്സിബിഷൻ ഓഫ് സ്റ്റാർട്ടപ്സ് ആണ്. അത് March 18 മുതൽ 20 വരെ 2024 ഓർഗനൈസ് ചെയ്യുന്നത്. തീം എന്ന് പറയുന്നത് ഭാരത് ഇന്നോവേറ്റേഴ്സ് ഇന്നോവേറ്റ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഫോർ പ്രൊമോഷൻ ഓഫ് ഇൻഡസ്ട്രി ആൻഡ് ഇന്റേണൽ ട്രേഡ് ഭാരത് മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. ന്യൂഡൽഹി ഇവരാണ് ഓർഗനൈസ് ചെയ്തത്. ഇപ്പോ കട്ടൺ റൈസറിന്റെ ഈ അതായത് സ്റ്റാർട്ടപ്പ് മഹാകുംഭിന്റെ കട്ടൺ റൈസറിന്റെ ഭാഗമായിട്ട് യൂണിയൻ മിനിസ്റ്റർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി, അതുപോലെ കൺസ്യൂമർ അഫയേഴ്സ്, ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ ടെക്സ്റ്റൈൽസ്, അതുപോലെ പീയൂഷ് ഗോയൽ ഇവരെല്ലാം ഭാരത് സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം രജിസ്ട്രി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ അതിന്റെ ഒരു വെബ്സൈറ്റും ലോഗോ ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് PM മോദി ഡെഡിക്കേറ്റഡ് 3 ISRO ഫെസിലിറ്റീസ് ടു നേഷൻ.
നേഷന് വേണ്ട മൂന്ന് ISRO ഫെസിലിറ്റീസ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ മൂന്ന് ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് അദ്ദേഹം ഫെബ്രുവരി 27 വിസിറ്റ് ചെയ്തായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോ ഈ പ്രൊജക്ട് എന്ന് പറയുന്നത് കോസ്റ്റ് 1800 കോടിയാണ്. അപ്പൊ അതില് ഒന്ന് PSLV ഇന്റഗ്രേഷൻ ഫെസിലിറ്റിയാണ്, അത് സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ട ആന്ധ്രാപ്രദേശ്. അതുപോലെ സെമി ക്രയോജനിക് ഇന്റഗ്രേറ്റഡ് എഞ്ചിൻ ആൻഡ് സ്റ്റേജ് ടെസ്റ്റ് ഫെസിലിറ്റി, അത് ISRO പ്രൊപ്പൽഷൻ കോംപ്ലക്സ് മഹേന്ദ്രഗിരി ഒഡീഷയിലാണ് വരുന്നത്. അതുപോലെ ട്രൈസോണിക് വിൻഡ് ടണൽ അറ്റ് VSSC തിരുവനന്തപുരം കേരള. ഈ മൂന്ന് പ്രൊജക്ടുകളാണ് പുതുതായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇന്റഗ്രേഷൻ ഫെസിലിറ്റീസ് ഫോർ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ PSLV സെറ്റപ്പ് അറ്റ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ട, അതെന്താ നോക്കാം. അത് ഇറ്റ് വിൽ ഗീവ് ISRO ദ കാപ്പബിലിറ്റി ടു സിഗ്നിഫിക്കന്റ്ലി ഇൻക്രീസ് ദ നമ്പർ ഓഫ് PSLV ലോഞ്ചസ് ഇൻ ഇയർ ഫ്രം 6 to 15. ഈ ഒരു ഇയറിനുള്ളിൽ തന്നെ 6 നിന്ന് 15 PSLV ലോഞ്ചസിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇറ്റ് ക്യാൻ ഓൾസോ കാപ്പബിൾ ഓഫ് അക്കോമഡേറ്റിംഗ് ലോഞ്ചസ് ഓഫ് SSLV. ഇതിനെ SSLVയുടെ ലോഞ്ചസ് കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് സ്മോൾ ലോഞ്ച് വെഹിക്കിൾസിനെയാണ് നമ്മൾ SSLV എന്ന് പറയാം. ഇപ്പൊ പ്രൈവറ്റ് സ്പേസ് കമ്പനീസ് ഒക്കെയാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് സെമി ക്രയോജനിക് ഇന്റഗ്രേറ്റഡ് എഞ്ചിൻ ആൻഡ് സ്റ്റേജ് ടെസ്റ്റ് ഫെസിലിറ്റി, അത് ISRO പ്രൊപ്പൽഷൻ കോംപ്ലക്സ് മഹേന്ദ്രഗിരി തമിഴ്നാടു ആണ് ഉള്ളത്. അപ്പോ ഈ SIET എന്ന് പറയുന്നത് എഞ്ചിനിലും സ്റ്റേജ് ഡെവലപ്മെന്റിലും വളരെ അഡ്വാൻസ്മെന്റ് കൊണ്ടുവരാൻ സഹായിക്കും. അതുപോലെ തന്നെ സെമി ക്രയോജനിക് എഞ്ചിൻസും സ്റ്റേജസും ഒക്കെ ക്രിയേറ്റ് ചെയ്യാനും അതുവഴി പേലോഡ് കപ്പാസിറ്റി ഒക്കെ എൻഹാൻസ് ചെയ്യാനും കറന്റ്ലി ഉള്ള ലോഞ്ച് വെഹിക്കിൾസിലൊക്കെ അത് എൻഹാൻസ് ചെയ്യാനൊക്കെ സഹായിക്കും. ഈ ഫെസിലിറ്റി 200 ടൺസ് ഓഫ് ത്രസ്റ്റ് ലേക്ക് വരെ എത്തിക്കുന്നുണ്ട്. അതുപോലെ അടുത്താണ് സെമി ക്രയോജനിക് എഞ്ചിൻ വിച്ച് യൂസസ് റിഫൈൻഡ് കെറോസിൻ. റിഫൈൻഡ് കെറോസിൻ യൂസ് ചെയ്തുള്ള ഇസ്രോസിൻ എന്ന് പറയും, കെറോസിൻ യൂസ് ചെയ്തുകൊണ്ടും ലിക്വിഡ് ഓക്സിജൻ പ്രൊപ്പലന്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടും സെമി ക്രയോജനിക് എഞ്ചിൻസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുവഴി സാധിക്കും. അടുത്താണ് ട്രൈസോണിക് വിൻഡ് ടണൽ എസ്റ്റാബ്ലിഷ്ഡ് അറ്റ് ദി VSSC, അത് കേരളത്തിലാണ്. വിൻഡ് ടണൽസ് എന്ന് പറയുന്നത് എയറോഡൈനാമിക് ടെസ്റ്റിംഗിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. റോക്കറ്റ്സിന്റെ ഇവാലുവേഷനും അതുപോലെ ഫ്ലൈറ്റിന്റെ സമയത്ത് എർത്തിന്റെ അറ്റ്മോസ്ഫിയറിലൂടെയുള്ള ഫ്ലൈറ്റിന്റെ സമയത്ത് എയർക്രാഫ്റ്റിന്റെ ഇവാലുവേഷൻ ഒക്കെ ഇതുവഴി സാധിക്കും. ഇത് ഒരു ഓവറോൾ 170 മീറ്റേഴ്സ് ലെങ്തിലാണ് ഈ ടണൽ വരുന്നത്. അപ്പോ ഈ വിൻഡ് ടണൽ എന്ന് പറയുന്നത് കൺട്രിയിൽ തന്നെ ആദ്യത്തെയാണ്. ഇത് ഇറ്റ് ക്യാൻ ജനറേറ്റ് സ്പീഡ്സ് റേഞ്ചിങ് ഫ്രം സബ്സോണിക് ടു സൂപ്പർസോണിക് അപ് ടു 4 ടൈംസ് ദ സ്പീഡ് ഓഫ് സൗണ്ട്. അപ്പോ മാക് നമ്പർ 4 വരെ, അതായത് സൗണ്ടിന്റെ സ്പീഡിന്റെ 4 ഇരട്ടിയോളം സ്പീഡിൽ ഇതിന് പോകാൻ പറ്റും. സബ്സോണിക്കും പറ്റും സൂപ്പർസോണിക്കും പറ്റും, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഈ വിൻഡ് ടണലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ട്രൈസോണിക് വിൻഡ് ടണൽ എന്ന് പറയുന്നത് നമ്മുടെ കൺട്രിയുടെ ഈ ലോഞ്ച് വെഹിക്കിൾ പ്രൊജക്ട്സിൽ, അപ്കമിംഗ് ലോഞ്ച് വെഹിക്കിൾ പ്രൊജക്ട്സിലൊക്കെ നമുക്കൊരു സെൽഫ് റിലയൻസും കൂടെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇന്ത്യൻ അമേരിക്കൻ എഞ്ചിനീയർ വിൻസ് ടെക്സാസ് പ്രസ്റ്റീജിയസ് അക്കാദമിക് അവാർഡ്. ഇപ്പോൾ അശോക് വീരരാഘവൻ, അദ്ദേഹം ഒരു ഇന്ത്യൻ ഒറിജിനൽ ആയിട്ടുള്ള കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ്, പ്രൊഫസറാണ്. അദ്ദേഹത്തിന് ടെക്സാസ് ടോപ്പ് അക്കാദമിക് അക്കോലേജ്സിന്റെ ഒരു അവാർഡ് കിട്ടി. റിസീവ് ദ എഡിത് ആൻഡ് പീറ്റർ ഒഡോണൽ എഞ്ചിനീയറിംഗ് അവാർഡ്. അപ്പോ അദ്ദേഹം റെക്കഗ്നൈസ് ഹിസ് ഗ്രൂപ്പ്സ് റെവല്യൂഷണറി ഇമേജിംഗ് ടെക്നോളജി ദാറ്റ് സീക്സ് ടു മേക്ക് ദി ഇൻവിസിബിൾ വിസിബിൾ. അതായിരുന്നു അദ്ദേഹത്തിന്റെ റെക്കഗ്നൈസേഷൻ കിട്ടിയത് ആ ഒരു പർട്ടിക്കുലർ സ്റ്റഡിയിലാണ്. ഇപ്പോ അദ്ദേഹം ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലെ പ്രൊഫസറാണ്, ഡിപ്പാർട്ട്മെന്റില് അറ്റ് റൈസ് യൂണിവേഴ്സിറ്റിയില്. അദ്ദേഹത്തിന്റെ ഒരു BTech ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലാണ് ഉള്ളത്. അത് ഇന്ത്യയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നാണ്, മദ്രാസ് IIT നിന്നാണ്. 2002 അദ്ദേഹം അത് സിക്വർ ചെയ്തത്. നെക്സ്റ്റ് ഡോക്ടർ അതിഥി സെൻ ഡേ റിസീവ്സ് 2023 GD ബിർള അവാർഡ് ഫോർ സയന്റിഫിക് എക്സലൻസ്. അപ്പോൾ ഡോക്ടർ അതിഥി സെൻ ഡിക്ക് അദ്ദേഹം അവരൊരു ഫിസിസ്റ്റ് ആണ്. അദ്ദേഹത്തിന് ഹാരിഷ് ചന്ദ്ര റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രയാഗ്രാജിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ KK ബിർള ഫൗണ്ടേഷന്റെ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഈ അവാർഡ് ആനുവലി ആണ് കൊടുക്കുന്നത്, 1991 മുതൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ സയന്റിസ്റ്റുകളുടെ ഔട്ട്സ്റ്റാൻഡിംഗ് കോൺട്രിബ്യൂഷൻ റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടാണ്, 50 വയസ്സിന് ഉള്ളിലുള്ളവരുടെ കോൺട്രിബ്യൂഷൻ റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുന്നത്. അത് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നവരോ ഇന്ത്യയിൽ ലിവിംഗ് ചെയ്യുന്നവരോ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോ GD ബിർള അവാർഡ് കിട്ടുന്ന, സയന്റിഫിക് എക്സലൻസിനുള്ള അവാർഡ് കിട്ടുന്ന ആദ്യത്തെ വുമൺ റെസിപ്പിയന്റ് കൂടിയാണ് ഡോക്ടർ അതിഥി സെൻ. അപ്പോ ഡോക്ടർ അതിഥി ശാന്തി സ്വാര ഭാരത് നഗർ പ്രൈസ്, അത് ഇന്ത്യൻ സയൻസ് അവാർഡിൽ തന്നെ വൺ ഓഫ് ദി ഹയസ്റ്റ് അവാർഡാണ്, അത് 2018 അദ്ദേഹത്തിന് കിട്ടിയിരുന്നു.
നെക്സ്റ്റ് ക്യാപ്റ്റൻ മാർവൽ ആക്ടോ കെന്നെത്ത് മിഷൽ ഡൈസെറ്റ് 49. കനേഡിയൻ ആക്ടർ ആയിട്ടുള്ള കെന്നെത്ത് മിഷൽ, അദ്ദേഹം ക്യാപ്റ്റൻ മാർവലിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റോൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റാർ ട്രെക് ഡിസ്കവറിയിലൊക്കെ റോൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അമിയോട്രോഫിക് ലാറ്ററൽ സ്ക്ലിറോസിസ് എന്ന് പറയുന്ന ALS എന്ന് പറയുന്ന ഒരു ഡിസീസ് സഫർ ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം മരണമടഞ്ഞു. നെക്സ്റ്റ് റിനൗണ്ട് ഫിലിം മേക്കർ കുമാർ ഷഹാനി പാസസ് അവേ. അപ്പൊ കുമാർ ഷഹാനി എന്ന് പറയുന്നത് വളരെ റിനൗണ്ട് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കർ ആണ്. പാരലൽ സിനിമ മൂവ്മെന്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നതിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫിലിം മേക്കർ ആണ്. കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. 83 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ മെയിൻ വർക്ക് എന്ന് പറയുന്നത് മായാദർപ്പൺ 1972 ഇറങ്ങിയതാണ്, തരൺ 1984, കസ്ബ 1990. അദ്ദേഹം ലർഖാന സിന്ധ് റീജിയണില്, അൺഡിവൈഡഡ് ഇന്ത്യയുടെ സിന്ധ് റീജിയണില് ലർഖാനയിലാണ് അദ്ദേഹം ജനിച്ചത്. ഷഹാനി ഫാമിലിയിൽ അദ്ദേഹം പിന്നീട് പാർട്ടീഷന് ശേഷം മുംബൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. നെക്സ്റ്റ് ഗസൽ സിംഗർ പങ്കജ് ഉദാസ് ഡൈസ്. ഇപ്പൊ റിനൗഡ് ആയിട്ടുള്ള ഗസൽ സിംഗർ പങ്കജ് ഉദാസ് അദ്ദേഹത്തിന്റെ ചിട്ടിയായ ഹേ അല്ലെങ്കിൽ ഓർ അഹിസ്ത കിജിയ ബതേൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് വെൽ നോൺ ആയിട്ടുള്ള സോങ്സ് ഉണ്ട്. ഗുജറാത്തിലാണ് അദ്ദേഹത്തിന്റെ സ്ഥലം. 2006 പങ്കജ് ഉദാസിന് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഫോർത്ത് ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ആണ് പത്മശ്രീ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫ്രീഡം ഫൈറ്റർ വിനായക് ദാമോദർ സവർക്കാർ, വീർ സവർക്കാർ ഡെത്ത് ആനിവേഴ്സറി. അപ്പൊ വിനായക് ദാമോദർ സവർക്കാറിന് വീർ സവർക്കാർ എന്ന് പറയുന്ന ഡെത്ത് ആനിവേഴ്സറി ആയിരുന്നു. അദ്ദേഹം ജനിച്ചത് 28 മെയ് 1983 നാഷിക് മഹാരാഷ്ട്രയിലാണ്. 26 ഫെബ്രുവരി 1966 ആണ് അദ്ദേഹം മരണമടയുന്നത്. അദ്ദേഹം വളരെ വെൽ നോൺ ആയിട്ടുള്ള ഒരു ഫ്രീഡം ഫൈറ്റർ ആണ്, പൊളിറ്റീഷ്യൻ ആണ്, ലോയർ ആൻഡ് റൈറ്റർ കൂടെയാണ്. ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് ആണ് അദ്ദേഹം. 1937 മുതൽ 1943 വരെ അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹമാണ് ഹിന്ദുത്വ എന്നുള്ളൊരു വേർഡ് കോയിൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫേമസ് ബുക്കാണ് ഹിന്ദുത്വ, ഹു ഈസ് എ ഹിന്ദു എന്നുള്ളത്. അപ്പോ ഇന്ത്യൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, ഇന്ത്യൻ റെബലിയനെ കുറിച്ച്, 1857 റെബലിയനെ കുറിച്ച് അദ്ദേഹം പബ്ലിഷ് ചെയ്തൊരു ബുക്കാണ് ഇന്ത്യൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. അഭിനവ് ഭാരത് സൊസൈറ്റി, അതായത് യങ് ഇന്ത്യ സൊസൈറ്റി ഫൗണ്ട് ചെയ്തത് അദ്ദേഹമാണ്. പോർട്ട് ബ്ലെയറിലെ എയർപോർട്ടിന് അദ്ദേഹത്തിന്റെ അവിടെയുള്ള ഒരു ബഹുമാനാർത്ഥം വീർ സവർക്കാർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നാഷണൽ സയൻസ് ഡേ ഫെബ്രുവരി 28. അപ്പൊ ഫെബ്രുവരി 28 നമ്മൾ രാമൻ ഇഫക്റ്റിന്റെ ഡിസ്കവറിയുമായി ബന്ധപ്പെട്ട്, 1928 അത് ഡിസ്കവർ ചെയ്തത്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നാഷണൽ സയൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോ സർ സിവി രാമൻ ആണ് അത് ഡിസ്കവർ ചെയ്തത്. അതിന് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടി ഫിസിക്സിൽ 1930. നോബൽ പ്രൈസ് റിസീവ് ചെയ്യുന്നത്, അതായത് സയൻസ് ബ്രാഞ്ചിൽ റിസീവ് ചെയ്യുന്ന ആദ്യത്തെ ഏഷ്യൻ കൂടെയായിരുന്നു സർ സി വി രാമൻ. സൗത്ത് ഏഷ്യാസ് ലാർജസ്റ്റ് അന്വിറ്റിയൻ ഫെസിലിറ്റി ഇൻ കാൻപൂർ. ഇപ്പൊ ചീഫ് മിനിസ്റ്റർ യോഗി ആദിത്യനാഥ് അദാനി ഗ്രൂപ്പ്, കാൻപൂറിലെ അദാനി ഗ്രൂപ്പിന്റെ കോംപ്ലക്സിലെ അന്വിറ്റിയൻ മാനുഫാക്ചറിംഗ് കോംപ്ലക്സ് ഇനാഗ്രേറ്റ് ചെയ്തു. ഇത് അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ്, ദ ഫെസിലിറ്റീസ് ബൈ അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് വർ ഇനാഗ്രേറ്റഡ് ബൈ ഉത്തർപ്രദേശ് ചീഫ് മിനിസ്റ്റർ യോഗി ആദിത്യനാഥ്, ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ജനറൽ മനോജ് പാണ്ഡെ. അപ്പൊ ഈ ഫെസിലിറ്റീസ് ഇനോഗ്രേറ്റ് ചെയ്തത്, അതായത് അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസിലെ ഫെസിലിറ്റീസ് ഇനോഗ്രേറ്റ് ചെയ്ത് ഉത്തർപ്രദേശ് ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള യോഗി ആദിത്യനാഥും ചീഫ് ആർമി സ്റ്റാഫ് ജനറൽ ആയിട്ടുള്ള മനോജ് പാണ്ഡെയും ചേർന്നിട്ടാണ്. സൗത്ത് ഏഷ്യാസ് ലാർജസ്റ്റ് അന്വിറ്റിയൻ ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ, അതായത് അന്വിറ്റിയൻ മിസൈൽ ഫെസിലിറ്റിയും കൂടിയാണ് അവിടെ വരുന്നത്. സൗത്ത് ഏഷ്യയിലെ തന്നെ ലാർജസ്റ്റ് ആണ്. അതിൽ നിന്ന് ഹൈ ക്വാളിറ്റി സ്മോൾ ആൻഡ് മീഡിയം ലാർജ് കാലിബർ അമ്മ്യൂണിഷനും ആർമഡ് ഫോഴ്സസും പാരാമിലിറ്ററി ഫോഴ്സസും പോലീസ് കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നെക്സ്റ്റ് ഉത്തർപ്രദേശ് ടു സെറ്റപ്പ് ഇറ്റ്സ് ഫസ്റ്റ് ടർട്ടിൽ കൺസർവേഷൻ റിസർവ്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ഉത്തർപ്രദേശിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ടർട്ടിൽ കൺസർവേഷൻ റിസർവ് സർച്ചു റിവറിൽ, അത് ഘാഗ്ര റിവറിന്റെ ഒരു ട്രിബ്യൂട്ടറി ആണ്. അവിടെ ടർട്ടിൽ ഡൈവേഴ്സിറ്റി ഒത്തിരി ഉണ്ട്. അപ്പൊ അവിടെ ഒരു ടർട്ടിൽ കൺസർവേഷൻ റിസർവ് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പൊ സർജു എന്ന് പറയുന്നതാണ് കൺട്രിയിലെ ഓൺലി റിവർ വിത്ത് 9 ടർട്ടിൽ സ്പീഷീസ് പ്രസൻസ്, അതായത് 9 ടർട്ടിൽ സ്പീഷീസ് പ്രസന്റ് ആയിരിക്കുന്ന കൺട്രിയിലെ ഏക റിവർ ആണ് സർജു റിവർ എന്ന് പറയുന്നത്. ഘാഗ്ര റിവറിന്റെ ട്രിബ്യൂട്ടറി ആണ്. അതിലെ 8 ഷെഡ്യൂൾ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ ഷെഡ്യൂൾ 1 ഇൻക്ലൂഡ് ആയിരിക്കുന്നത്, വിച്ച് മീൻസ് അതിന് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട സ്പീഷീസുകളാണ് എന്നാണ് അതിന്റെ അർത്ഥം. നെക്സ്റ്റ് സവേറ പ്രോഗ്രാം ഫോർ ഏർലി ഡിറ്റക്ഷൻ പ്രിവെൻഷൻ ഓഫ് ബ്രസ്റ്റ് ക്യാൻസർ ലോഞ്ച് ഇൻ ഹരിയാന. ഹരിയാന ഗവൺമെന്റ് ബ്രസ്റ്റ് ക്യാൻസർ ഏർലി ഡിറ്റക്ട് ചെയ്യാനും പ്രിവെന്റ് ചെയ്യാനും വേണ്ടിയിട്ട് സവേറ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഹരിയാന ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള മനോഹർ ലാൽ ഖത്താർ ആണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. സവേര സ്കീം എന്ന് പറയുന്നത്
വിഷ്വലി ഇമ്പയേർഡ് ആയിട്ടുള്ള വുമൺസിന് ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീൻ ചെയ്യുന്ന വുമൺസിന് അസിസ്റ്റൻസ് കൊടുക്കുക. അതുപോലെ വിഷ്വലി ഇമ്പയേർഡ് ആയിട്ടുള്ള പീപ്പിൾസിന് ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാൻ അതുപോലെ നോർമൽ ഡോക്ടറിന്റെയും അത് ഡിറ്റക്ട് ചെയ്യാൻ അത് എക്സാമിനേഷന് ശേഷം അതെങ്ങനെ പ്രിവെന്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു അസിസ്റ്റൻസ് കൊടുക്കുന്നു. അപ്പൊ ഇത് മെധാന്ത ഫൗണ്ടേഷൻ ഹെൽത്ത് ഗുർഗോണിലുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തത്. ഈ കൺട്രിയിലെ തന്നെ ആദ്യത്തെ ഒരു ഇനീഷ്യേറ്റീവ് ആണിത്. പി എം മോദി ലെയ്ഡ് ഫൗണ്ടേഷൻ സ്റ്റോൺ ഫോർ സിക്കിംസ് ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഇൻ റാൻപോ. അപ്പോ സിക്കിമിലെ റെയിൽവേ ലൈൻ ഇല്ലാത്ത ഒരേ ഒരു സ്റ്റേറ്റ് ആയിരുന്നു സിക്കിം. അപ്പോ അതിന്റെ അവിടെ സേവോ ക്രാക്പൂർ റെയിൽവേ ലൈൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോ ഇതിൽ 45 കിലോമീറ്ററോളം നീളത്തിലുള്ള വെസ്റ്റ് ബംഗാളിന്റെ റാങ്പോ സിക്കിമിലെ റാങ്പോ വരെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടിരിക്കുകയാണ് നമ്മുടെ പി എം. അപ്പോ ഗവൺമെന്റ് മൂന്ന് ഫേസസ് ആയിട്ടാണ് ഈ പ്രൊജക്ടിനെ കാണുന്നത്. ഫസ്റ്റ് ഫേസില് സെവോക് ടു ദ റാങ്പോ റെയിൽ പ്രൊജക്ട്, രണ്ടാമത്തെ ഫേസില് റാങ്പോയിൽ നിന്ന് ഗാങ്ടോക്കിലേക്ക്, തേർഡ് ഫേസില് ഗാങ്ടോക്കിൽ നിന്ന് നഥുലയിലേക്ക്. ഇങ്ങനെ ഒരു മൂന്ന് ഫേസിലായിട്ടാണ് ഈ ഒരു പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഫോർത്ത് എഡിഷൻ ഓഫ് ഗേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് കൺക്ലൂഡ് ഇൻ ഗുൽമാർഗ്. അപ്പോ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഫോർത്ത് എഡിഷൻ നമ്മള് 10 ഗോൾഡ്, 5 സിൽവർ, 6 ബ്രോൺസ് മെഡൽസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോ ആർമിയാണ് അത് കൂടുതൽ അതില് മെഡൽസ് കരസ്ഥമാക്കിയത്. ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്നത് കർണാടകയാണ്, 9 ഗോൾഡും 2 സിൽവർ മെഡൽസും. മഹാരാഷ്ട്ര സെക്കൻഡ് റണ്ണറപ്പ് ആണ്, 7 ഗോൾഡ്, 8 സിൽവർ, 7 ബ്രോൺസ് മെഡൽസ്. ഇന്ത്യ ബാഗ്സ് 14 മെഡൽസ് ഇൻക്ലൂഡിംഗ് 9 ഗോൾഡ് അറ്റ് ആർച്ചറി ഏഷ്യ കപ്പ് 2024 ഇൻ ബാഗ്ദാദ്, ഇറാഖ്. അപ്പൊ ഇന്ത്യ ആർച്ചറി ഏഷ്യ കപ്പ് 2024 ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അതിൽ 14 മെഡൽസ് ആണ് നമുക്ക് കിട്ടിയത്, 9 ഗോൾഡ് മെഡല്, 4 സിൽവർ മെഡല്, 1 ബ്രോൺസ് മെഡല്. ബാഗ്ദാദിൽ, ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പോ ഇൻഡിവിജ്വൽ ഇവന്റ്സിലൊക്കെ ഇന്ത്യ ടോപ്പ് തന്നെ എത്തിയിരുന്നു. ദീപിക കുമാരി 3-ടൈം ഒളിമ്പ്യൻ ആണ്, അതെ. അവർക്ക് വുമൺസ് റീകർവ് ഇൻഡിവിജ്വലില് ഗോൾഡ് മെഡൽ കിട്ടി. അതുപോലെ ധീരാജ് ബൊമ്മദേവര വുമൺസ് റീകർവ് ഇൻഡിവിജ്വലില് ഗോൾഡ് മെഡൽ കിട്ടി. പർണീത് കൗറിന് വുമൺസ് കോമ്പൗണ്ട് ഇൻഡിവിജ്വലില് ഗോൾഡ് മെഡൽ കിട്ടി. പ്രഥമേഷ് ജവഹറിന് മെൻസ് കോമ്പൗണ്ട് ഇൻഡിവിജ്വലില് ഗോൾഡ് മെഡൽ കിട്ടി. നെക്സ്റ്റ്, ഇന്ത്യൻ സ്ക്വാഷ് പ്ലെയർ അഭയ് സിംഗ് വിൻസ് ഗുഡ് ഫെലോ ക്ലാസിക് സ്ക്വാഷ് ഇൻ ടൊർണോട്ട്. അപ്പൊ ഇന്ത്യൻ സ്ക്വാഷ് പ്ലെയർ അഭയ് സിംഗ് ചെന്നൈയിൽ നിന്നുള്ള പ്ലെയർ ആണ്. ഗുഡ് ഫെല്ലോ ക്ലാസിക് PSA ചലഞ്ചർ ടൂർ ടൈറ്റിൽ ടൊർണാഡോയിൽ വെച്ചിട്ടാണ്, കാനഡയിൽ വെച്ചിട്ടാണ് നടന്നത്. അതില് അദ്ദേഹത്തിന് ആ ഒരു ടൈറ്റിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ വിന്നോട് കൂടി ഏഷ്യൻ ഗെയിംസ് ഗോൾഡ് മെഡലിസ്റ്റില് 8th PSA വേൾഡ് ടൂർ ടൈറ്റിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ്, അപ്പൊ ഫ്യൂച്ചർ വേൾഡ് ചാമ്പ്യൻസ് ആയിട്ടുള്ള വേൾഡ് നമ്പർ 1 ഗ്ലോറി ഓണ്ട് PSA ചലഞ്ചർ ടൂറിൽ കോമ്പീറ്റ് ചെയ്തായിരുന്നു. ഗുഡ് ഫെല്ലോ ക്ലാസിക് എന്ന് പറയുന്ന ഒരു സ്ക്വാഷ് ഇവന്റ് ആണ്, PSA ചലഞ്ചർ ടൂർ ഇവന്റിൽ നടക്കുന്നതാണ്. PSA എന്ന് പറയുന്ന പ്രൊഫഷണൽ സ്ക്വാഷ് അസോസിയേഷൻ, അവർ നടത്തുന്ന ഒരു സ്ക്വാഷ് ഇവന്റ് ആണ് ഗുഡ് ഫെല്ലോ ക്ലാസിക് എന്ന് പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒബ്സർവ്സ് ഫിനാൻഷ്യൽ ലിറ്ററസി വീക്ക് 2024. അപ്പൊ 26th February മുതൽ March 1 വരെ റിസർവ് ബാങ്ക് ഫിനാൻഷ്യൽ ലിറ്ററസി വീക്ക് ആയിട്ടാണ് ഒബ്സർവ് ചെയ്യുന്നത്. ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് മേക്ക് എ റൈറ്റ് സ്റ്റാർട്ട് ബിക്കം ഫിനാൻഷ്യലി സ്മാർട്ട് എന്നുള്ളതാണ്. 2016 നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഓരോ വർഷവും ഫിനാൻഷ്യൽ ലിറ്ററസി വീക്ക് RBI കൺസിസ്റ്റന്റ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോ RBI കെഹ്താ ഹേ എന്നുള്ള ഒരു ക്യാമ്പയിനോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഇപ്പൊ ബാങ്കിങ്, ഫിനാൻസ്, കൺസ്യൂമർ റൈറ്റ്സ്, ഇതിനൊക്കെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, ആക്റ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മീഡിയ ചാനൽസിലൂടെയൊക്കെ വരുന്നതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്. ഫോർമർ അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ ഓഫ് UN ലക്ഷ്മി മുർദേശ്വർ പൂരി ലോഞ്ച് ഹെർ ബുക്ക് സ്വാളോയിങ് ദ സൺ. ലക്ഷ്മി മുർദേശ്വർ പൂരി എന്ന് പറയുന്നത് നമ്മുടെ മുൻ UN അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ ആണ്. യൂണിയൻ മിനിസ്റ്റർ ഹർദീപ് സിംഗ് പൂരിയുടെ വൈഫാണ് അദ്ദേഹം. അവരവരുടെ ഒരു ഡെബ്യൂട്ട് ബുക്ക് ഇറക്കിയിരിക്കുകയാണ്, സ്വാളോയിങ് ദ സൺ എന്ന് പറയുന്ന ഒരു ബുക്ക്. അപ്പോൾ ഇതൊരു ഇത് നോവലി സെറ്റ് അപ്പ് ഡ്യൂറിംഗ് ദ ടൈം ഓഫ് ഇൻഡിപെൻഡൻസ് ആൻഡ് ദ ബുക്ക് ഈസ് ഇൻസ്പയർഡ് ബൈ ഹർ പാരൻസ് ആൻഡ് ഹർ റൂട്ട് ഫ്രം മഹാരാഷ്ട്ര. അപ്പൊ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അവരുടെ റൂട്ട്സും അതുപോലെ ഇൻഡിപെൻഡൻസിന്റെ ആ ഒരു ടൈമില് അവരുടെ പാരൻസിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് കൂടെയാണ് ആ ഒരു നോവൽ, ആ ഒരു ബുക്ക് അവർ എഴുതുന്നത്. ജപ്പാൻ റെക്കോർഡ്സ് ലോവസ്റ്റ് ബർത്ത് ഇൻ 2023. ഇപ്പോ ജപ്പാനില് 2023 വളരെ ലോ ആയിട്ടുള്ള ബർത്ത് റേറ്റ് ആണ് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്പർ ഓഫ് ബേബീസ് ജപ്പാനിൽ 2023 ബോൺ ചെയ്തത് കഴിഞ്ഞ 8 വർഷത്തോളായിട്ട്
വരുന്നില്ല, 5.1 ഡിക്ലൈൻ ആണ് കാണുന്നത്. പ്രീവിയസ് ഇയറിനേക്കാളും 5.1 ഡിക്ലൈൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലോവസ്റ്റ് നമ്പർ ഓഫ് ബർത്ത്, അതായത് 1899 ശേഷം സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുവാണെങ്കിൽ ജപ്പാനിൽ ഏറ്റവും കുറവ് നമ്പർ ഓഫ് ബർത്ത് നടന്നിരിക്കുന്നത് 2023ലാണ്. ഇപ്പൊ നമ്പർ ഓഫ് മാരേജസും 5.9% കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ബർത്ത് റേറ്റ് അത്രയും തന്നെ കുറഞ്ഞത്. ഇപ്പൊ പ്രൈം മിനിസ്റ്റർ, ജപ്പാൻ പ്രൈം മിനിസ്റ്റർ ഫുമിയോ കിഷിദ പറയുന്നത് ഈ ലോവസ്റ്റ് ബർത്ത് റേറ്റ് എന്ന് പറയുന്നത് ജപ്പാൻ ഫേസ് ചെയ്യുന്ന വളരെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ക്രൈസിസ് ആണെന്നുള്ളതാണ്. അപ്പോ ഇതിനെ ഓവർകം ചെയ്യാനുള്ള, അതായത് ചൈൽഡ് ബർത്തിന് വേണ്ടിയിട്ടുള്ള സബ്സിഡീസും സപ്പോർട്ടും ഫാമിലി സപ്പോർട്ടും ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള പാക്കേജസ് ഒക്കെ ഇവര് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, ന്യൂസിലാൻഡ് ടു റിപ്പീൽ വേൾഡ് ഫസ്റ്റ് ലോ ബാനിംഗ് ടൊബാക്കോ സെയിൽ ഫോർ ഫ്യൂച്ചർ ജനറേഷൻസ്. അപ്പോ വേൾഡിൽ ആദ്യമായിട്ട് ടൊബാക്കോ ബാൻ ചെയ്യുന്ന കൺട്രി ആയിട്ട്, അതായത് ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി ടൊബാക്കോ റിപ്പീൽ ചെയ്യുന്ന കൺട്രി ആയിട്ട് മാറിയിരിക്കുകയാണ് ന്യൂസിലാൻഡ്. അപ്പോ ദ ക്യാബിനറ്റ് ടു ഇൻക്രീസ് ദ ടൂൾ അവൈലബിൾ ടു ഹെൽപ് പീപ്പിൾ ക്വിറ്റ് സ്മോക്കിംഗ്, സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ വേണ്ടി പീപ്പിൾസിനെ സഹായിക്കുക എന്നുള്ളത് കൂടെയാണ് ക്യാബിനറ്റ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് ജൂലൈ മുതൽ ഇഫക്റ്റിൽ വരും. അപ്പൊ ടഫസ്റ്റ് ആന്റി ടൊബാക്കോ റൂൾസ് ആണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ആഫ്റ്റർ 2009 മുതൽ തന്നെ അവർ വളരെ ടഫസ്റ്റ് ആയിട്ട് ആന്റി ടൊബാക്കോ റൂൾസ് കൊണ്ടുവരുന്നുണ്ട്. നിക്കോട്ടിൻ കണ്ടന്റ് സ്മോക്ക്ഡ് ടൊബാക്കോ പ്രൊഡക്ട്സിൽ കുറച്ച് കുറച്ച് വരുന്നുണ്ടായിരുന്നു. അതുപോലെ ടൊബാക്കോ റീറ്റെയിലേഴ്സിന്റെ നമ്പറും മോർ ദാൻ 90% അവർ റിഡ്യൂസ് ചെയ്തായിരുന്നു. സി ഡോട്ട് ബാഗ്സ് 3 അവാർഡ്സ് അറ്റ് 14th ആനുവൽ ഏജിസ് ഗ്രാഹം ബെൽ അവാർഡ്സ്. ഏജിസ് ഗ്രാഹം ബെൽ അവാർഡ്സിലെ ലാർജസ്റ്റ് ഇന്നോവേഷൻ അവാർഡ്, ഇന്ത്യയിലെ നടക്കുന്ന ലാർജസ്റ്റ് ഇന്നോവേഷൻ അവാർഡാണത്. 2010 മുതലാണ് ഇത് ഇനീഷ്യേറ്റ് ചെയ്തത്. ഏജിസ് സ്കൂൾ ഓഫ് ഡാറ്റ സയൻസ്, അതുപോലെ ഏജിസ് ഗ്രാം ബെൽ അവാർഡ്സ് ആണ് സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ യങ് മൈൻഡ്സിലെ ബ്രില്ലിയൻസ്, അതുപോലെ ടെക്നോളജി ലീഡേഴ്സ്, സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ്, ഇന്നോവേറ്റേഴ്സ്, എന്റർപ്രണേഴ്സ്, ഇൻട്രാ എന്റർപ്രണേഴ്സ്, ഇവരിൽ നിന്നുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയാണ് കണ്ടുപിടിച്ച് അവാർഡ് കൊടുക്കുന്നൊരു ഇതാണ് ഏജിസ് ഗ്രാം ബെൽ അവാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സെന്റർ ഫോർ ഡെവലപ്മെന്റ് ഓഫ് ടെലിമാറ്റിക്സ്, അതുപോലെ പ്രീമിയർ ടെലികോം ആൻഡ് R&D സെന്റർ ഓഫ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്ട്രൈക്സ് എ ഹാട്രിക് ബൈ സെക്യൂറിംഗ് ടോപ്പ് പൊസിഷൻ 3 അവാർഡ്സ്. ഈ 3 അവാർഡ്സിലും ടോപ്പ് പൊസിഷൻ എത്തിയിരിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഇപ്പോ ഫസ്റ്റ് അവാർഡ് എന്ന് പറയുന്നത് ഗൂഗിൾ ഇന്ത്യ ആയിട്ട് ഷെയർ ചെയ്തു. കാറ്റഗറി എന്ന് പറയുന്നത് ഇന്നോവേഷൻ ഇൻ AI എന്നുള്ളതായിരുന്നു. ASTR പ്രൊജക്ട്, ASTR എന്ന് പറയുന്നത് AI ഫേഷ്യൽ റെക്കഗ്നീഷൻ പവേർഡ് സൊല്യൂഷൻ ആണ് ഫോർ ടെലികോം സിം സബ്സ്ക്രൈബർ വെരിഫിക്കേഷൻ. അതൊരു ഗെയിം ചേഞ്ചർ ആയിട്ട് കൊണ്ടുവന്ന ഒരു ഇന്നോവേഷൻ ആണ് സൈബർ ക്രൈംസിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് അവാർഡിന്റെ കാറ്റഗറി ഇന്നോവേഷൻ സോഷ്യൽ ഗുഡ് എന്നുള്ളതായിരുന്നു. അത് CEIR സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്ട്രേഷൻ സൊല്യൂഷൻ ആയിരുന്നു. അതായത് CEIR എന്തിനു വേണ്ടി ഹെൽപ്പ് ചെയ്തെന്ന് വെച്ചാൽ IMEI ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈൽ സെക്യൂരിറ്റി റെവല്യൂഷനൈസ് ചെയ്യാന് മൊബൈൽ ഡിവൈസസിന് ഇമ്പോർട്ട് റെസ്ട്രിക്ട് ചെയ്യാനുള്ള കൗണ്ടർ ഫീറ്റ് ആയിട്ട് ഒക്കെയാണ് ഈ ഒരു CEIR വന്നത്. തേർഡ് അവാർഡ് ഇന്നോവേഷൻ ഇൻ ടെലികോം കാറ്റഗറി ആയിരുന്നു. അത് ക്വാണ്ടം കീ ഡിസ്ട്രിബ്യൂഷൻ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടായിരുന്നു. ഈ റെവല്യൂഷണറി സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് നെറ്റ്വർക്ക്സും രണ്ട് പാർട്ടീസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സെക്യൂരിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് ഇവര് കൊണ്ടുവന്നത്. നെക്സ്റ്റ്, ഓയിൽ ഇന്ത്യാസ് ഫസ്റ്റ് ഗ്ലോബൽ റോഡ് ഷോ ഇൻ അബുദാബി. ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ ആദ്യത്തെ ഗ്ലോബൽ പാർട്ണർ റോഡ് ഷോ കോൺഫ്ലുവൻസ് വേർ എനർജി ആൻഡ് ഓപ്പർച്യൂണിറ്റി കവറേജ് എന്നുള്ളത് അബുദാബിയിലെ UAE വെച്ച് നടന്നു. അപ്പൊ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ വളരെ ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് എക്സ്പ്ലോറേഷൻ ആൻഡ് പ്രൊഡക്ഷൻ കമ്പനിയാണ്. അപ്പൊ ഈ ഇവന്റ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഇന്റർനാഷണൽ പ്രസൻസ് അറിയിക്കാനുള്ള ഒരു ഓയിലുള്ള ഗ്രോത്ത് അറിയിക്കാനുള്ള ഒരു സിഗ്നിഫിക്കൻറ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാം. മെയിൻ ആയിട്ട് മറ്റു കമ്പനീസ് ഒക്കെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ചെയ്യുക, പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരാം. ഓവർ ഒരു 50 ലീഡിംഗ് കമ്പനീസ് എനർജി സെക്ടറിലുള്ളത് ഈ ഒരു റോഡ് ഷോയില് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇപ്പൊ ഓയിൽ ഇന്ത്യ എന്ന് പറയുന്നത് പ്രീവിയസ്ലി നവരത്ന കമ്പനി എന്നായിരുന്നു ക്ലാസിഫൈ ചെയ്തിരുന്നത്. ഇപ്പൊ മഹാരാഷ്ട്ര CPSE അതായത് സെൻട്രൽ പബ്ലിക് സെക്ടർ എന്റർപ്രൈസസ് 18th February 1959 മുതൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മിനിസ്ട്രി ഓഫ് പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസിന്റെ കൺട്രോളിലാണ് വരുന്നത്. CMT എന്ന് പറയുന്നത് ഡോക്ടർ രഞ്ജിത് റാത്ത് ആണ്. നെക്സ്റ്റ്, ഇന്ത്യസ് ഫസ്റ്റ് ഇൻഡിജീനിയസ് ഗ്രീൻ ഹൈഡ്രജൻ ഫ്യുവൽ സെൽ ഫെറി ബോട്ട്. ഇപ്പോ PM മോദിജി ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഡിജീനിയസ് ഗ്രീൻ ഹൈഡ്രജൻ ഫ്യുവൽ സെല്ല് ഇൻലാൻഡ് വാട്ടർവേ കൊച്ചിൻ ഷിപ്പ് യാർഡില് അത് ഇൻഡോക്ട് ലോഞ്ച് ചെയ്തു. അത് ഫ്യുവൽ സെൽ പവേർഡ് ആയിട്ടുള്ള ഒരു വെസലാണ്. സീറോ എമിഷൻ, സീറോ നോയ്സ് ആൻഡ് എനർജി എഫിഷ്യന്റ് ആണ്. അതുപോലെ ഗ്ലോബൽ വാർമിംഗിനെ റിഡ്യൂസ് ചെയ്യാനുള്ള ഇഫക്ട്സ് ഒക്കെ അതിനകത്ത് ഉണ്ട്. ഇപ്പോ
ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഒരു മാരിടൈം ഫ്യൂവൽ ആണ്. ഇന്ത്യയുടെ സസ്റ്റൈനബിൾ ഫ്യൂച്ചറിലേക്കുള്ള ഡെഡിക്കേഷന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് 2070 ആകുമ്പോഴത്തേക്കും നെറ്റ് സീറോ എമിഷൻ ടാർഗറ്റ് ഉള്ളതാണ്. അപ്പൊ അതിലേക്ക് ഇതൊരു കോൺട്രിബ്യൂഷൻ ആയിരിക്കും. മാത്രമല്ല നേഷന്റെ മൾട്ടിപ്പിൾ ഡെവലപ്മെന്റ് പ്രൊജക്ട്സിലേക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. 17,300 കോടി രൂപയായിട്ട് തൂത്തുക്കുടിയിൽ തമിഴ്നാട്ടില് ചില നാഷണൽ മൾട്ടിപ്പിൾ ഡെവലപ്മെന്റ് പ്രൊജക്ട്സും കൂടെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ വിഒ ചിദംബരം പോർട്ട്, ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ് പോർട്ട് ആണ്, അതിന്റെ ഇനോഗ്രേഷൻ പ്രൊജക്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നെക്സ്റ്റ്, PM മോദി ലേസ് ഫൗണ്ടേഷൻ സ്റ്റോൺ ഫോർ ISRO's ന്യൂ ലോഞ്ച് കോംപ്ലക്സ് സ്പേസ് പോർട്ട് ഇൻ തമിഴ്നാട് തൂത്തുക്കുടി. അപ്പൊ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി തൂത്തുക്കുടിയിൽ, തമിഴ്നാടിലെ തൂത്തുക്കുടിയിൽ ഒരു പുതിയ ന്യൂ ലോഞ്ച് കോംപ്ലക്സിന് വേണ്ടിയിട്ട് തറക്കല്ലിട്ടു. അപ്പൊ ISRO സെക്കൻഡ് സാറ്റലൈറ്റ് ലോഞ്ച് ഫെസിലിറ്റി ആണ് അവിടെ കൺസ്ട്രക്ഷനിൽ നിന്ന് വരുന്നത്. അത് SSLV ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 2 വർഷത്തിനുള്ളിൽ തന്നെ അവിടെ SSLV ലോഞ്ച് ചെയ്യാൻ പാകത്തിന് അത് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. അപ്പൊ അപ്കമിംഗ് ഫെസിലിറ്റി എന്ന് പറയുന്നത് 24 സാറ്റലൈറ്റ്സിനെ പെർ ഇയർ ലോഞ്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ആണ് വരുന്നത്. അതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 986 കോടി രൂപയാണ്. ഉത്തരാഖണ്ഡ് ടു ബിക്കം തേർഡ് സ്റ്റേറ്റ് എനാക്ടിംഗ് ലോ ഹോൾഡിംഗ് റൈറ്റ്സ് ലയബിൾ ഫോർ ഡാമേജസ്. ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് എന്ന് പറയുന്നത് റൈറ്റ്സിന് അവരെ ഒരു ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്, വിച്ച് ഹോൾഡ് റൈറ്റ്സ് റെസ്പോൺസിബിൾ ഫോർ ഡാമേജ് ടു ബോത്ത് ഗവൺമെന്റ് ആൻഡ് പ്രൈവറ്റ് പ്രോപ്പർട്ടി. അപ്പൊ ഇന്ന് അപ്കമിംഗ് ബഡ്ജറ്റ് സെക്ഷനിൽ അവര് ഉത്തരാഖണ്ഡ് പബ്ലിക് ആൻഡ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ഡാമേജ് റിക്കവറി ബില്ല് പ്രസന്റ് ചെയ്തിരുന്നു. ഇതിന്റെ എയിം എന്ന് പറയുന്നത് ഫിനാൻഷ്യലി ലയബിൾ ആയിട്ടുള്ള ലോസസ് പ്രൊട്ടസ്റ്റേഴ്സിന്റെയും സ്ട്രൈക്കേഴ്സിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് വരുന്നത് തടയുക എന്നുള്ളതാണ്. അപ്പൊ ഉത്തരാഖണ്ഡ് ഇസ് പോയിസ്ഡ് പോയിസ്ഡ് ടു ബിക്കം ദ തേർഡ് സ്റ്റേറ്റ് ആഫ്റ്റർ ഉത്തർപ്രദേശ് ആൻഡ് ഹരിയാന ടു ഇനാക്ട് സച്ച് റൂൾ. ഇത്തരം ഒരു ലോ കൊണ്ടുവരുന്ന മൂന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഉത്തരാഖണ്ഡ്. ആദ്യം കൊണ്ടുവന്ന ഉത്തർപ്രദേശിലാണ്, പിന്നീട് ഹരിയാനയിൽ. വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യ അപ്പോയിന്റ്സ് DB's സച്ചിൻ ജെയിൻ ആസ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. ജെയിൻ എന്ന് പറയുന്നത് ന്യൂ റോൾ നെക്സ്റ്റ് മന്ത് മുതലാണ് ടേക്കപ്പ് ചെയ്യുന്നത്. വേൾഡ് ഗോൾഡ് കൗൺസിൽ ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിട്ടാണ് അദ്ദേഹം അപ്പോയിന്റ് ചെയ്യപ്പെട്ടത്. ജസ്റ്റിസ് AM ഖാൻവിൽക്കർ ടു ബി ന്യൂ ലോക്പാൽ ഓഫ് കൺട്രി. കൺട്രിയുടെ പുതിയ ലോക്പാലായി നിയമിക്കപ്പെട്ടിരിക്കുന്നത് ജസ്റ്റിസ് AM ഖാൻവിൽക്കർ ആണ്. അപ്പൊ ഫോർമർ സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള AM ഖാൻവിൽക്കർ ആണ് ലോക്പാലിന്റെ ചെയർപേഴ്സൺ ആയിട്ട് പ്രസിഡന്റ് ദ്രൗപതി മുർമു അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലോക്പാൽ എന്ന് പറയുന്നത് ഹാസ് ബീൻ വർക്കിംഗ് വിതൗട്ട് ഇറ്റ്സ് റെഗുലർ ചീഫ് ആഫ്റ്റർ ജസ്റ്റിസ് പിനാക്കി ചന്ദ്ര ഘോസ് കംപ്ലീറ്റ്ലി സിസ്റ്റം ഓൺ May 27, 2022. 2022 May 27 ജസ്റ്റിസ് പിനാക്കി ചന്ദ്ര ഘോസ് അദ്ദേഹത്തിന്റെ ടേം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ഒരു ചീഫ് ഇല്ലാതെയായിരുന്നു ലോക്പാൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോഴാണ് ഒരു ചീഫ് വന്നത്. ജസ്റ്റിസ് പ്രദീപ് കുമാർ മൊഹന്തി ഇസ് കറന്റ്ലി ദ ആക്ടിംഗ് ചെയർപേഴ്സൺ. ഇപ്പൊ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിട്ടുള്ളത് ജസ്റ്റിസ് പ്രദീപ് കുമാർ മൊഹന്തി ആണ്. നമീബിയ ബാറ്റർ ജാൻ നിക്കോൾ ലോഫ്റ്റി ഏറ്റോൺ സ്മാഷസ് ഫാസ്റ്റസ്റ്റ് എവർ T20 100. ഇപ്പൊ നമീബിയ ബാറ്റർ ജാൻ നിക്കോൾ ലോഫ്റ്റി ഏറ്റോൺ 33 balls അഗെയിൻസ്റ്റ് നേപ്പാളുമായിട്ട് നേപ്പാളുമായിട്ടുള്ള കളിക്കായിരുന്നു. 33 ball നിന്ന് 100 off ഇട്ടിരിക്കുകയാണ്. അപ്പോ ഇത് റീച്ച് ചെയ്യുന്ന 2020 ഇന്റർനാഷണലിൽ റീച്ച് ചെയ്യുന്ന ക്യുക്കസ്റ്റ് മാൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. നേപ്പാളിലെ കുശാൽ മല്ലയുടെ റെക്കോർഡാണ് അദ്ദേഹം തകർത്തിരിക്കുന്നത്. 34 balls ഇത് ഹൺഡ്രഡ്സ് ആണ്, ഇത് 33 balls ഇതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഒരു സെക്ഷനിൽ നമുക്ക് പറയാനുള്ളത്. താങ്ക് യു.